ഹായ് എവ്രി വൺ, ഇ ഡ്രോപ്സ് എഡ്യൂക്കേഷണൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജെ, കെ, എൽ എന്നീ ലെറ്റേഴ്സിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഒരുപാട് നാളായി ക്ലാസ്സുകളൊക്കെ എടുത്തിട്ട് ഇനി മുതൽ എന്തായാലും റെഗുലറായിട്ട് ക്ലാസ് എടുക്കാൻ ശ്രമിക്കും. ഇന്നത്തെ ക്ലാസ് എം, എൻ എന്നീ ലെറ്റേഴ്സിനെ കുറിച്ചാണ്. എം എന്ന ലെറ്ററിന് എന്നാണ് സൗണ്ട്. മാൻ, മാംഗോ എന്നീ വേർഡ്സിലൊക്കെയുള്ള എന്ന സൗണ്ട്. അതുപോലെ എൻ എന്ന ലെറ്ററിന് 3 സൗണ്ടുകളാണുള്ളത്. നമ്മളധികം ശ്രദ്ധിക്കാറില്ലെങ്കിലും നെസ്റ്റ്, നെറ്റ് എന്നീ വേർഡ്സിലൊക്കെയുള്ള എന്ന സൗണ്ടും, ഫൺ, ഫോൺ എന്നീ വേർഡ്സിലൊക്കെയുള്ള എന്ന സൗണ്ടും, കൂടാതെ മാംഗോ, കിങ്, മങ്കി എന്നീ വേർഡ്സിലൊക്കെയുള്ള എന്നിന് ശേഷം കെയോ ജിയോ ഒക്കെ വരുമ്പോഴുള്ള എന്ന സൗണ്ട്. എം എന്ന ലെറ്ററിനും എൻ എന്ന ലെറ്ററിനും കൂടുതൽ ഉദാഹരണങ്ങളുമായിട്ട് നമുക്ക് നോക്കാം. എം എന്ന ലെറ്ററിൻ്റെ സൗണ്ട് എന്നാണല്ലോ. ഇത് ഉച്ചരിക്കുമ്പോൾ നമ്മൾ ആൽഫബറ്റ്സിൻ്റെ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, 2 ലിപ്സും ക്ലോസ് ചെയ്തിട്ട്, വായുടെ മുൻവശം ക്ലോസ് ചെയ്തിട്ട് എയർ പുറത്തേക്ക് വരുന്നത് മൂക്കിലൂടെയാണ്. അതുപോലെ തന്നെയാണ് ഈ എൻ ഉച്ചരിക്കുമ്പോഴും എന്ന് ഉച്ചരിക്കുമ്പോഴും ചെറിയൊരു വൈബ്രേഷനോട് കൂടി എയർ പുറത്തേക്ക് വരുന്നത് മൂക്കിലൂടെയാണ്. ആദ്യം എമ്മിനെ കുറിച്ച് പഠിക്കാം. എം കൊണ്ട് തുടങ്ങുന്ന, എം കൊണ്ട് അവസാനിക്കുന്ന, എം മിഡിൽ വരുന്ന വേർഡ്സ് ഒക്കെ നോക്കാം. എം കൊണ്ട് തുടങ്ങുന്ന വേർഡ്സ് ആദ്യം പറയാം. എം, എ, എൻ, മാൻ, മാൻ. എം, ഒ, ഒ, എൻ, മൂൺ, മൂൺ. എം, എ, എൻ, ജി, ഒ, മാംഗോ, മാംഗോ. എം, എ, പി, മാപ്പ്, മാപ്പ്. എം, ഒ, യു, എസ്, ഇ, മൗസ്, മൗസ്. എം, ഐ, എൽ, കെ, മിൽക്ക്, മിൽക്ക്. എം, ഒ, എൻ, കെ, ഇ, വൈ, മങ്കി, മങ്കി. എം, ഒ, എൻ, ഇ, വൈ, മണി, മണി. വേർഡ്സ് ഒന്നുകൂടെ പറയാം. മാൻ, മൂൺ, മാംഗോ, മാപ്പ്, മൗസ്, മിൽക്ക്, മങ്കി, മണി. ഇനി എം മിഡിലായിട്ട് വരുന്ന വേർഡ്സ് ഉണ്ടോ നോക്കാം. എൽ, ഇ, എം, ഒ, എൻ, ലെമൺ, ലെമൺ. ടി, ഇ, എം, പി, എൽ, ഇ, ടെമ്പിൾ, ടെമ്പിൾ. സി, എ, എം, ഇ, എൽ, camel, camel. എസ്, യു, എം, എം, ഇ, ആർ, summer, summer. എഫ്, എ, ആർ, എം, ഇ, ആർ, farmer, farmer. lemon, temple, camel, summer, farmer. ഇനി എം കൊണ്ട് അവസാനിക്കുന്ന വേർഡ്സ് ഏതൊക്കെയാന്ന് നോക്കാം. എഫ്, എ, ആർ, എം, ഫാം, ഫാം. ജെ, എ, എം, ജാം, ജാം. വൈ, എ, എം, യാം, യാം. ആർ, ഐ, എം, റിം, ആർ, എ, എം, റാം, റാം. ഫാം, ജാം, യാം, റിം, റാം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഉദാഹരണങ്ങളെല്ലാം നമ്മൾ കേട്ട് പരിചയമുള്ള വേർഡ്സ് ആണ്. അതുപോലെ തന്നെ എം എന്ന സൗണ്ട് കൊണ്ട് അവസാനിക്കുന്ന വേർഡ്സിൽ ബി ലാസ്റ്റ് വരുന്ന വേർഡ്സ് ഉണ്ട്. സി, ഒ, എം, ബി, കോം, കോം. ടി, ഒ, എം, ബി, ടോം, ടോം. എൽ, എ, എം, ബി, ലാം, ലാം. ഈ വേർഡ്സിലൊക്കെ ബി സൈലന്റ് ആണ്. ലാസ്റ്റ് സൗണ്ട് വരുന്നത് എന്നാണ്. ബിയുടെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളാണിവ. എം കൊണ്ടുള്ള വേർഡ്സ് ഒക്കെ കണ്ടില്ലേ. ഇനി എൻ എന്ന ലെറ്ററിന്റെ സൗണ്ട് അതൊക്കെ നോക്കാം. കൂടുതൽ വേർഡ്സ് ഒക്കെ നോക്കാം. എൻ എന്ന ലെറ്ററിന്
3 സൗണ്ടാണല്ലോ ഉള്ളത്. എന്ന സൗണ്ടും എന്നിന് ശേഷം ജിയോ അല്ലെങ്കിൽ കെ എന്ന ലെറ്റർ വരുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ട്, അതാണ് രണ്ടാമത്തെ സൗണ്ട്, എന്ന സൗണ്ട്. പിന്നെ ണ എന്ന മലയാളം ലെറ്ററിനെ പോലെയുള്ള സൗണ്ടാണ് മൂന്നാമത്തെ സൗണ്ട്, എന്ന് വരും. ഓ അല്ലെങ്കിൽ യു ഈ വവൽസിന് അ എന്ന ഉച്ചാരണം വരുമ്പോഴാണ് എൻ എന്ന ലെറ്ററിന് ന് എന്ന സൗണ്ട് വരുന്നത്. എൻ എ ഐ എൽ നെയിൽ, നെയിൽ. എൻ യു ടി നട്ട്, നട്ട്. എൻ ഇ എസ് ടി നെസ്റ്റ്, നെസ്റ്റ്. എൻ ഒ എസ് ഇ നോസ്, നോസ്. എൻ ഇ ഡബ്ല്യു എസ് ന്യൂസ്, ന്യൂസ്. എൻ ഐ ബി നിബ്, നിബ്. എൻ ഇ ടി നെറ്റ്, നെറ്റ്. നെയിൽ, നട്ട്, നെസ്റ്റ്, നോസ്, ന്യൂസ്, നിബ്, നെറ്റ്. ഈ വേർഡ്സ് ഒക്കെ എൻ കൊണ്ട് തുടങ്ങുന്ന വേർഡ്സ് ആണ്. ഇനി എൻ മിഡിലായിട്ട് വരുന്ന വേർഡ്സ് ഒക്കെ നോക്കാം. BANANA ബനാന, ബനാന. FANCY ഫാൻസി, ഫാൻസി. DANCE ഡാൻസ്, ഡാൻസ്. HONEY ഹണി, ഹണി. ബനാന, ഫാൻസി, ഡാൻസ്, ഹണി. ഇനിയും ഒരുപാട് വേർഡ്സ് ഉണ്ട്. നമുക്ക് പരിചയമുള്ള കുറച്ച് വേർഡ്സ് ഉദാഹരണമായിട്ട് പറയാൻ വേണ്ടി മാത്രം കുറച്ച് വേർഡ്സ് ഒക്കെ പറയുന്നുള്ളൂ. ഇനി എൻ കൊണ്ട് അവസാനിക്കുന്ന വേർഡ്സ് നോക്കാം. FAN ഫാൻ, ഫാൻ. MAN മാൻ, മാൻ. RUN റൺ, റൺ. FUN ഫൺ, ഫൺ. SUN സൺ, സൺ. ഫാൻ, മാൻ, റൺ, ഫൺ, സൺ. എൻ കൊണ്ട് അവസാനിക്കുന്ന നമ്മളിപ്പോൾ പറഞ്ഞ റൺ, ഫൺ, സൺ, ഇതിലൊക്കെ എന്നിന് മുമ്പ് തൊട്ട് മുമ്പ് യു എന്ന ലെറ്ററാണ് വന്നത്, അ എന്ന സൗണ്ട്. അപ്പൊ ഇതിനൊക്കെ എന്നിന്റെ സൗണ്ട്, എന്നിന്റെ ഉച്ചാരണം വരുന്നത് ണ് എന്നാണ്. റൺ, ഫൺ, സൺ. അതുപോലെ മണി എന്ന വേർഡിൽ MON എന്നിന് മുമ്പ് ഓ വരുന്നു, അവിടെയും അ എന്ന സൗണ്ട് ആണ് ഓ എന്ന ലെറ്ററിന് വരുന്നത്. അപ്പോഴും എന്നിന്റെ സൗണ്ട് ണ് എന്നാണ്. ഇനി എൻ എന്ന ലെറ്ററിന്റെ സൗണ്ട് ങ് എന്നായി വരുന്ന വേർഡ്സ് ഏതൊക്കെയാന്ന് നോക്കാം. എന്നിന് ശേഷം ജി വരുമ്പോഴും എന്നിന് ശേഷം കെ വരുമ്പോഴും ഇങ്ങനെ വരുന്നുണ്ട്. KING കിങ്, കിങ്. RING റിങ്, റിങ്. MANGO മാംഗോ, മാംഗോ. PINK പിങ്ക്, പിങ്ക്. MONKEY മങ്കി, മങ്കി. കിങ്, റിങ്, മാംഗോ, പിങ്ക്, മങ്കി. എം, എൻ എന്നീ ലെറ്റേഴ്സിനെ കുറിച്ചുള്ള ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഫോർത്ത് വവലായ അഥവാ നാലാമത്തെ വവൽ ലെറ്ററായ ഓ എന്ന ലെറ്ററുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വരാം. അതുവരെ ബൈ, ടേക്ക് കെയർ, താങ്ക് യു ഫോർ വാച്ചിങ്.